അപ്പോൾ ഇന്ന് ചെറിയൊരു ഓഫ് റോഡിങ്ങിന് വന്നിരിക്കുകയാണ് ഞങ്ങൾ. ഒരു ഓഫ് റോഡിങ്ങിൻ്റെ സ്ഥലമുണ്ട് ഇവിടെ പെരിന്തൽമണ്ണ. എവിടെയാണ്? കരിങ്കല്ലത്താണി ഭാഗത്ത്. നല്ല കുറേ വണ്ടികൾ ഇപ്പം തന്നെ ഇവിടെ പിന്നെ തന്നെ കുറേ ഓഫ് റോഡ് വണ്ടികളൊക്കെ ഉണ്ട്. ബൈക്കിൽ നിന്ന് കുറേ ഒക്കെ കണ്ടു. ഒരു എൻഡവറൊക്കെ കിടക്കുന്നുണ്ട്. ഓ അതൊരു ഐറ്റം വരുന്നു ഗൈസ്. ഇപ്പോൾ കാണിച്ചു ഗൈസ്. നമുക്കങ്ങനെ മുന്നോട്ട് നടക്കാൻ നല്ലത്. കണ്ടില്ല, നല്ല എൻഡവറും ഓഫ് റോഡിൻ്റെ ഒരു ഇതെല്ലാ വണ്ടിയും ഓഫ് റോഡിൻ്റെ പോലത്തിൽ തന്നെയാണ് കിടക്കുന്നത്. വേറെ വൈബ് ഇനി കാണാനൊരു സുഖമുണ്ട്. ഞങ്ങൾ എന്തായാലും മേലേക്ക് കയറട്ടെ. കുറേ കയറാണ്ട്. ഇതായാലും ജീപ്പ് വേറെയും കിടക്കണേ. ആ ഇതണ്ട ജനങ്ങളാണ് ഒരു കൂട്ടം. ഇത്രയും പറയാതെ നമ്മുടെ ഒരു ഓഫ് റോഡിൻ്റെ വേറൊരു ജീപ്പ്. എന്താ ഗൈസ്, നല്ല തിരക്കുണ്ട്. എല്ലാം രസമുണ്ടല്ലേ കാണാൻ. ഉള്ളിലാ തോന്നുന്നുണ്ട് എൻ്റെ അല്ലേ. എൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കാം ഗൈസ്. കണ്ട ഗൈസ്, ഫുള്ള് ആടെ ഫ്രണ്ടിക്ക് ഫുള്ള് ഓഫ് റോഡിൻ്റെ വണ്ടികളാണ് നിർത്തിയിട്ടൊക്കെയാണ് നേരമായിട്ട്. ഒരു നേരെ കയറി നോക്കാം. ഓ എമ്മ സാധന നോക്ക് ഗൈസ്, ഇത് പൊളി. ഇന്നുകൂടി ക്യാമറ അടച്ച് കാണിച്ചു കൊടുക്കാം. കണ്ട ഇത് വൈബ്. ഇത് കണ്ട ഡീസൽ കാറ്റഗറി ട്രാക്ക് 2 SS2 ഓടിക്കാനുള്ള എല്ലാ വാഹനങ്ങളും അവരുടെ മൊത്തത്തിൽ ഓഫ് റോഡ് വണ്ടികളൊക്കെ ആയിട്ടാണ്. എല്ലാം അടിപൊളി, ഒന്നിനൊന്നും മെച്ചം. കണ്ടില്ല ബാക്കിൽ ജിപ്സി. ഓ അപ്പുറം കയറി പോകുന്നുണ്ട്. നമുക്ക് അവിടെ നിന്ന് മേലെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം. അതിൻ്റെ ഇടയിൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒന്ന് പൊക്കി പോട്ടെ പോട്ടെ. നമുക്ക് അതിന് ഞാൻ മേലേക്ക് എത്താം. നമുക്ക് ഇവിടേക്ക് പോയി നോക്കാം. ഇവിടെ പോയി തന്നെ നോക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അതിൽ നിങ്ങളെയും കൂടെ നോക്കില്ല, നല്ല ബുദ്ധിമുട്ടാണ്. ട്രാക്ക് ക്ലിയർ അല്ലേ? ഫുള്ള് ട്രാക്കിൽ ഫുള്ള് വണ്ടികൾ കയറാൻ നിൽക്കണുള്ളൂ. ഒരെണ്ണം ഇവിടെ ജസ്റ്റ് ഒന്ന് കയറി പോയി എടുക്കാൻ പറ്റിയില്ല. അടുത്തേക്ക് നോക്കാം. എൻ്റെ ബക്കറ്റ് സീറ്റ് വണ്ടികളൊക്കെ കിടക്കണത്. നോക്കി നോക്കട്ടെ, ഞാൻ കാണിച്ചു തരാം ഓരോന്നായിട്ട്. മറ്റൊന്നത്ര കണ്ട ഏതാ സീറ്റ് കഴിച്ച് കണ്ട വണ്ടികളെ ബഹളം. അതിനാൽ വെഹിക്കിൾ നമ്പർ 40 SS2 ഡീസൽ കാറ്റഗറിയിൽ ഇവിടെ നിർത്താം. ഓ ഗായ്സ് കേറി പോണ കണ്ട വൈബ്. ഒരുപാട് ദൂരത്ത് കഷ്ടപ്പെട്ട് വണ്ടി ഓടിക്കാൻ വേണ്ടി വന്ന ആളുകളാണ്. നമ്മളെ ഒരൊറ്റ അശ്രദ്ധ കാരണം ഈ പരിപാടി മുടക്കരുത് പ്ലീസ്. എല്ലാവരും റിവേഴ്സ് ചെയ്യുന്ന ഭാഗത്തൊക്കെ ആളുകൾ മാറി നിന്ന് കൊടുക്കട്ടോ. എല്ലാത്തിനും റോൾ കേജ് ഉണ്ട് ഗൈസ്. എല്ലാത്തിനും റോൾ കേജൊക്കെ പിടിച്ച് നല്ല അടിപൊളി. അവിടെ ഒരു വണ്ടിക്ക് കയറി പോണ കണ്ടുള്ളൂ. ബാക്കി ഇങ്ങനെ വരും വീഡിയോയിൽ കാണിച്ചു തരാം. കണ്ടോ
Manish and Anoop, Nizam and Hanif, Amin, Joshi and വണ്ടി മറിയാൻ ചാൻസ് ഉണ്ട് കേട്ടോ ഗൈസ്, അതെല്ലാവരും പറയുന്നത്. ഈ ട്രാക്കിനകത്ത് ഉണ്ടാവുന്ന ഒരു അപകടങ്ങൾക്കും ഞങ്ങൾ ഉത്തരവാദികളല്ല. പ്ലീസ്, അതുകൊണ്ട് എല്ലാ ആളുകളും അവരവരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തി കഴിയുന്നത് പാർക്കിംഗ് ലോട്ടിലേക്ക് വന്ന് രജിസ്ട്രേഷൻ ലോട്ടിന്റെ അവിടെ നിന്നുകൊണ്ട് മാത്രം റേസ് വീക്ഷിക്കുക. പാർക്കിംഗ് ലോട്ടിൽ രജിസ്ട്രേഷൻ ലോട്ടിൽ നിന്ന് മാത്രം റേസ് വീക്ഷിക്കുക. വണ്ടി കൂട്ടാ Next vehicle in SS1 petrol category. Marshal. Okay. SS2 ഓടിക്കാനുള്ള എല്ലാ ഡീസൽ ഉത്തരവാദി. ഇതിൽ എന്തെങ്കിലും അപകടങ്ങളോ മറ്റു കാര്യങ്ങളോ ഉത്തരവാദികളല്ല. പ്ലീസ്, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കൂ. നിങ്ങൾക്ക് റേസ് കാണണമെന്നുണ്ടെങ്കിൽ പാർക്കിംഗ് ലോട്ടിലേക്ക് വന്ന ഈ വണ്ടിയുമ്പോ കയറുന്നില്ലാത്തൊരവസ്ഥ ആയിട്ടുണ്ട്. SS1 vehicles lineup ആവേണ്ട vehicles കുട്ടൻ and ശ്രീനാഥ്, വിപിൻ and സൈഫു, മനീഷ് and അനൂപ്, നിസാം and അമീൻ, ജോഷി and ഏഞ്ചൽ. Please line up. Please line up. SS1. മറ്റേ വണ്ടി ഇതും കയറാൻ പറ്റില്ല, ഡീസൽ വണ്ടികൾക്കൊക്കെ കയറാൻ പറ്റുന്നില്ല. ആ വാഹനം കടന്നു പോകാനുള്ള സ്പേസ് കൊടുക്കും. Next vehicle on SS1, Korean and Paul. SS2, this is the പുറകിൽ മാറി കൊടുക്കും. SS2, Ajesh Mohsin and Mammu. This is the third and final call for you guys. Vehicle number 59 and vehicle number 03. This is the final call. Vishnu and Rahul, next vehicle on stage 2. Vehicle number 45. Vishnu and Rahul, Manoj and Shiju, Vibin and Seifu. Please report at stage 2. Vishnu and Rahul, Manoj and Shiju, Vibin and Seifu. Please report at stage 2. സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മൊബൈൽ MDFA ആണ്. ചൊട്ടൊക്കെ പൊട്ടിയല്ലോ.
ഇതിൽ കൂടെ കയറി ഒന്ന് ഫ്രണ്ട് കൂടെ നിർത്തിയിട്ട് പിന്നെ റിവേഴ്സാണ് അവിടെ. ഓ കൈസ് അവിടുത്തെ കാണാനും പറ്റണില്ല. ഉണ്ടാവും. റിവേഴ്സാണ്. കുടുങ്ങി കഴിച്ചു. വാഹനം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ജിപ്സി SS1 ഓടിക്കൊണ്ടിരിക്കുകയാണ്. കയറി അത് കാശ് കയറി. വണ്ടി കയറി. ഓ കയറി എരുന്നുണ്ട്. ഇനി റിവേഴ്സാണ് ഗൈസ്. വാഹനത്തിന്റെ പുറകിൽ നീക്കുകയോ ട്രാക്ടർ മുറിച്ച് കടക്കുകയോ. And the next vehicle out stage 1 petrol category. അടുത്ത വാഹനം ജോഷി ആൻഡ് ഏഞ്ചൽ തിരുവനന്തപുരത്തിൽ നിന്നും തിരുവനന്തപുരം. എന്താ പൊട്ടരാണ്
ബീഫ് ചാടുവാ. വണ്ടിയുടെ പ്രാന്തോട്ട് മരത്തിന് വിലക്ക് കയറിക്കണത്. അതാണ് ചെറിയ ചെറിയ കൊമ്പുകളിൽ പിടിച്ചിക്കണ. ഇത് കണ്ട ചെറിയ കൊമ്പില് സ്റ്റേജ് 2 കാണികളുടെ ശ്രദ്ധയ്ക്ക്. സ്റ്റേജ് 2 കാണികളുടെ ട്രാക്ക് 2 ഫണ്ടിംഗ് ടാപ്പ്. ട്രാക്ക് 2 ഫണ്ടിംഗ് ടാപ്പ് എത്തിക്കുന്നു. ട്രാക്ക് 2 ലൈവായി കിടക്കുന്ന ട്രാക്കിലൊക്കെ ഫണ്ടിംഗ് ടാപ്പ്. അവിടെ ആളുകൾ കൂടി നിൽക്കുന്ന കാരണം മാർഷത്തിന് അല്ലാത്ത പക്ഷം കാണികൾ എല്ലാ കാണികളും ഗ്രൗണ്ടിലേക്ക് പാർക്കിങ്ങിലേക്ക് മാറിയതിനു ശേഷം മാത്രമേ ഇനി ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യുള്ളൂ.
ഇറ്റ്സ് എ കൈൻഡ് റിക്വസ്റ്റ്. അവിടെ നിൽക്കുന്ന എല്ലാ ആളുകളും പ്ലീസ് ദയവേദി ഞങ്ങളോട് സഹകരിക്കുക. ബണ്ടിങ് ടേപ്പിനോട് ചാരി നിൽക്കരുത്. ആ ചെരുവിലുള്ള ആളുകൾ മാറി നിന്ന് കൊടുക്കുക. അവിടുന്ന് ആ വണ്ടി സ്പീഡ് ചെയ്ത് കയറി പൊക്കോ. എർത്തിന് മേലൊക്കെ ആൾക്കാര് കാശ് ഡീസൽ വണ്ടി കയറുണ്ട്. ഡോറൊക്കെ ഊരി വെച്ചിക്കണോക്കി ഒരു മോൾക്ക് പോയേക്കാം. പൈസ അതിൻ്റെ ഇടയിലേക്ക് കോള് വന്ന് രണ്ടായത്. നിങ്ങൾക്ക് റേസ് കാണണമെന്നുണ്ടെങ്കിൽ പാർക്കിംഗ് ലോട്ടിലേക്ക് വന്നാൽ മതി. ഇവിടെ നിന്ന് സുരക്ഷിതമായിട്ട് എല്ലാ ഭാഗവും നിങ്ങൾക്ക് കാണാം. ബാക്കിലുള്ളവരെ മാറ്റിക്കോളെ. ഡീസൽ ട്രാക്കാണ്. ഇങ്ങോട്ട് വരും. മരം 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 തട്ടിയാ തട്ടി ബാക്ക് റിട്ടേൺ ഓറിട്ടാൻ വരുന്നു. യാതൊരു കാരണവശാലും നിങ്ങൾ നിൽക്കുന്ന ഭാഗത്തു നിന്നും അലങ്ങരുത്. നിങ്ങൾ നിൽക്കുന്ന അതേ പൊസിഷനിൽ നിൽക്കുക. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് 2 ട്രാക്ക് ഒരേ സമയത്ത് ഓപ്പൺ. വെരി ഡേഞ്ചറസ്. ടേക്ക് കെയർ. Next vehicle on SS1, vehicle number 22, Adarsh and Seiko. Marshals, എല്ലാ പെനാൽറ്റി പോയിന്റ്സിലും പ്രൂഫ് ആയിട്ട് വീഡിയോസ് എടുത്തു വെക്കണം. മാർഷൽസ് പ്ലീസ് നോട്ട്.
എല്ലാ വീഡിയോസിലും പൈസ ജീപ്പ് കയറാൻ പറ്റണമല്ലോ ഇതിന്. ഇത് ഡീസൽ ട്രാക്കാണ്. ഇന്നത്തെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ. വല്ലാണ്ട് വലിച്ചു നീട്ടാനും വയ്യ. മത്സരങ്ങൾ പിന്നെയും വന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് രണ്ടൊക്കെ കാണാൻ തന്നെ പറ്റണില്ല. അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ കൂടി ആയതുകൊണ്ട് എന്തായാലും കുറച്ച് വീഡിയോസ് നമ്മൾ ഹൈദർഖാൻ്റെ സഹായത്തിന് വേണ്ടി കിട്ടി. മൊബൈൽ ഫുള്ളായതുകൊണ്ട് എന്തായാലും ഇന്നത്തെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ. ഇനിയൊരു പുതിയ വീഡിയോ നമുക്ക് പിന്നീട് കാണാം. ബൈ.